ഷാലോം ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുക്കമായുള്ള ഈ ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ആശംസിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആശ്രിത കാശ്രയമേ മരിയേ അമല മനോജേ ആശ്രിത കാശ്രയമേ കൃപയുടെ നിറവേ തായേ എന്നും വരണേ തനയക്ക് തുണയാ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാവട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. സർവേശ്വര മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധരുഹായിക്കും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധരുഹായിക്കും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധരുഹായിക്കും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്തുള്ളവർക്ക് നല്ല സന്തോഷത്തോടെ സ്തുതി കൊടുക്കുക. അതിനുശേഷം അവരവരുടെ സീറ്റുകളിലേക്ക് ഇരിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയുള്ള 33 ദിവസത്തെ ഒരുക്കത്തിൻ്റെ 16 ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് ജൂലൈ 29. ആദ്യഘട്ടം ലോകത്തിൻ്റെ അരൂപിയെ കീഴ്പ്പെടുത്തുന്നതിനെ കുറിച്ച് നമ്മൾ 12 ദിവസങ്ങൾ ചിന്തിച്ചു. രണ്ടാം ഘട്ടം 7 ദിവസം ആത്മജ്ഞാനം പ്രാപിക്കുന്ന ആ ഒരു വിചിന്തനത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. രണ്ടാം ഘട്ടത്തിലെ 7 ദിവസങ്ങൾ, അതിൽ ആദ്യത്തെ 3 ദിവസങ്ങൾ കഴിഞ്ഞു. 4 ദിവസമാണ് രണ്ടാം ഘട്ടത്തിലെ 4 ദിവസം. ആദ്യത്തെ 3 ദിവസങ്ങൾ നമ്മുടെ നിസ്സാരത, നമ്മൾ പോലും അറിയാത്ത നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഭീകരമായ സ്വാർത്ഥ സ്നേഹം, ചില ബലഹീനതകൾ, അത്ര നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും എത്രമാത്രം ദൈവത്തോട് ഐക്യത്തിരിക്കുമ്പോഴും അവിടെ ഒരു സ്വാർത്ഥതയ്ക്ക് ഇടമുണ്ട് എന്ന് നമ്മൾ ഇന്നലെ കണ്ടു. അവിടെ ഒരു ബലഹീനത അവിടെ ഒളിഞ്ഞിരിക്കാം, നമ്മളത് കണ്ടു. നമ്മൾ വളരെ നമ്മൾ ഗൗരവത്തിൽ നമ്മളെ തന്നെ പരിശോധന, നമ്മളെ തന്നെ വിചാരണ നടത്തണം, നമ്മളെ തന്നെ നന്നായിട്ട് പരിശോധന നടത്തണം എന്നാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അങ്ങനെ 3 ദിവസം നമ്മൾ നമ്മുടെ ആത്മജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ പൊതുവായിട്ട് നമ്മൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഒത്തിരി പേരൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥന കൂടെ കടന്നു പോകുമ്പം ചിലപ്പോൾ ഒരു മടുപ്പ്, അയ്യോ ഞാൻ പരിശ്രമിച്ചാൽ ജയിക്കുമോ, എനിക്ക് എന്തിയാലും കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്, അയ്യോ ഇത് ഞാൻ എനിക്കൊന്നും ആയിട്ടില്ല, ഇങ്ങനെ ഒരു ചെറിയ ഒരു ചിന്ത. ഈ സമയത്തെല്ലാം സാത്താൻ നമ്മുടെ ഉള്ളിൽ സംസാരിക്കാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം വലിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി സാത്താൻ നമ്മുടെ ഉള്ളിൽ സംസാരിക്കും. അപ്പോൾ സാത്താൻ പറയും, നീ എന്തായാലും പരിശ്രമിച്ചിട്ട് കാര്യം, നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല, നമ്മളെത്താൻ പോകുന്നില്ല, അതുകൊണ്ട് നമ്മുടെ സമയമെല്ലാം പോയി, ഇനി പരിശ്രമിച്ചിട്ട് കാര്യമില്ല. അങ്ങനത്തെ നിരാശ നമ്മുടെ ഉള്ളിൽ സാത്താൻ ജനിപ്പിക്കാം. അല്ലെങ്കിൽ ചിലരുടെ ഉള്ളിൽ സാത്താൻ ജനിപ്പിക്കുന്നതാണ്, നീ ഇപ്പോൾ ഓൾറെഡി ഒരുവിധം നല്ല ഒരു ലെവലിലായിട്ടുണ്ട്, ഇനി ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി, ഇങ്ങനെ സാത്താൻ പ്രലോഭനം കൊടുക്കാം. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ കുർബാനയ്ക്ക് പോകുന്നുണ്ട്, കൊന്ത ചെല്ലുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ബൈബിൾ വായിക്കുന്നുണ്ട്, ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. നമ്മൾ ഒരുവിധം ഒരു സാച്ചുറേറ്റഡ് അവസ്ഥയായി, അങ്ങനെ ഒരു മുരടിപ്പ്, അങ്ങനെ നമ്മളൊരു ഒരു നിത്യ ബന്ധനത്തിൽ സാത്താൻ തളച്ചിടാം. ഇതൊക്കെ സാത്താൻ്റെ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാനും പറ്റാത്ത വിധം അവൻ നമ്മുടെ ആന്തരിക നേത്രങ്ങളെ അന്ധമാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് ദൈവത്തിന് എന്താണ് സംസാരിക്കാനുള്ളത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 22 അധ്യായത്തിലേക്ക് വരാം. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. വെളിപാടിൻ്റെ പുസ്തകം 22:11 വാക്യമാണത്. അതിൻ്റെ ആദ്യ ഭാഗത്തെല്ലാം പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനത്തിൻ്റെ മർമ്മ വചനം പറഞ്ഞിങ്ങനെയാണ്, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. നിർത്താറായിട്ടില്ല, എവിടെ നിൽക്കരുത്, എവിടെ നിർത്തരുത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ച് നമ്മൾ കർത്താവിൻ്റെ വഴിയെ നടന്നുകൊണ്ടിരിക്കണം. ഒരിക്കലും നിർത്തരുത്, മരിക്കുന്നതുവരെ നിർത്തരുത്. പിശാച് പല വിധത്തിൽ നമ്മൾ നിർത്താൻ വേണ്ടി നോക്കും. നീ ഓൾറെഡി നല്ല വിശുദ്ധനാണ്, ഇനി പരിശ്രമിക്കണ്ട, അല്ലെങ്കിൽ നീ മഹാഭാവിയാണ്, ഇനി രക്ഷപ്പെടാൻ പോകണില്ല, ഇനി എത്ര പരിശ്രമിച്ചാലും കയറി വരാൻ പോകണില്ല, അല്ലെങ്കിൽ ഈ വക പരിശ്രമം കൊണ്ട് കാര്യമില്ല, പരിശ്രമിക്കുകയാണെങ്കിൽ അസീസി പുണ്യാളിനെ പോലെയൊക്കെ പരിശ്രമിക്കണം. ഇങ്ങനെ പല തരത്തിലുള്ള പ്രലോഭനങ്ങൾ തന്ന് നമ്മുടെ ആധ്യാത്മിക പരിശ്രമത്തെ മടുപ്പിക്കാൻ സാത്താൻ ഈ ഇടയ്ക്ക് ഇടപെടും, ഇതിനിടയ്ക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തട്ടിപ്പിൽ നമ്മൾ വീഴാതിരിക്കണം. അതുകൊണ്ട് വിശുദ്ധ ജോൺ ലാഡർ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്, ഏറ്റവും പൂർണ്ണനായവൻ്റെ പൂർണ്ണതയും അപൂർണമാണ്. നമ്മളങ്ങോട്ട് അംഗീകരിക്കണം. നമ്മൾ മഹാവിശുദ്ധനായി എന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾ ഇതിനു വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കണം. പൗലോസ് അപ്പസ്തോലൻ, അപ്പസ്തോലൻ്റെ അനുഭവം രേഖപ്പെടുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ പൗലോസ് ലീഗ ഒത്തിരി ആദ്യം ഭയങ്കര തീഷ്ണമതിയായിരുന്നു, പിന്നെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ദൈവരാജ്യ വേലയിലേക്ക് വന്നു. അതിനുശേഷം വളർന്ന് വലിയ ആത്മീയ അനുഭവത്തിൽ വന്നു കഴിഞ്ഞപ്പം ഫിലിപ്പിയ ലേഖനം 3:12-14 വരെ വാക്യങ്ങൾ, ലെറ്റർ ടു ഫിലിപ്പിയൻസ് chapter 3:12-14, അവിടെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് ഇങ്ങനെയാണ്, ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ
ഞാൻ പരിപൂർണനായെന്നോ അർത്ഥമില്ല. ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മളിതെല്ലാം നേടിയെടുത്തു കഴിഞ്ഞു, ഇനി ശാന്തമായി ഇരിക്കാം, അങ്ങനെ ചിന്തിക്കരുത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നതാണ്, ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ ഇതെല്ലാം കംപ്ലീറ്റ് ആയെന്നോ ഞാൻ പരിപൂർണനായെന്നോ അർത്ഥമില്ല. ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. സഹോദരരെ, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കി എന്ന് കരുതുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, ഇതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ഞാൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. യേശു ക്രിസ്തുവിലൂടെ ഉന്നതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിന് വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നു. ഇതാണ് അപ്പോസ്തലൻ നമ്മളോട് പറയുന്നത്. ഞാൻ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ അവിടെ നിന്നിട്ടില്ല, നിർത്തുന്നുമില്ല, റെസ്റ്റ് എടുക്കുന്നില്ല, ഞാൻ ഒരു കുറച്ച് ബ്രേക്ക് എടുക്കുന്നില്ല. ഞാൻ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഈ ആധ്യാത്മിക പരിശ്രമമെല്ലാം ഇതുപോലെ ചെയ്യണം. എന്നിട്ട് അപ്പോസ്തലൻ വീണ്ടും പറയുകയാണ്, ഫിലിപ്പിയിലാണ് 3:15, നിങ്ങൾ ആരെങ്കിലും ആധ്യാത്മികമായി ചിന്തിക്കുകയോ പരിശ്രമിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവരും ഈ രീതി ഫോളോ ചെയ്യട്ടെന്നാണ് പറയുന്നത്. ഫിലിപ്പിയ ലേഖനം 3:15, അതിൽ 15-ാമത്തെ വാക്യം, നമ്മിൽ പരിപൂർണത പ്രാപിച്ചവർ ഇങ്ങനെ തന്നെ ആഗ്രഹിക്കട്ടെ. നമ്മിൽ പരിപൂർണത പ്രാപിച്ചവർ ഇങ്ങനെ തന്നെ ആഗ്രഹിക്കട്ടെ. എന്താ അതിൻ്റെ അർത്ഥം? അതായത് നമ്മളൊക്കെ പല ലെവലിൽ നിൽക്കുന്നവരാണ്. എത്രമാത്രം ഉയർന്നു ചെന്നാലും ഇത് കിട്ടിക്കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി, ഇനി ഞാൻ വീഴില്ല എന്ന് പറഞ്ഞ് നിൽക്കരുത്. എത്രമാത്രം നമ്മൾ ടോപ്പിലാണെങ്കിലും ശരി, ഏത് സമയത്ത് സാത്താൻ നമ്മുടെ ബുദ്ധിയെ തിരിക്കാം. അതുകൊണ്ട് ഭയത്തോടും വിറയലോടും കൂടെ സ്വന്തം ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം. അതുകൊണ്ട് ഫിലിപ്പിയ ലേഖനം 2:12-13 വാക്യങ്ങൾ വായിക്കുന്നത്, നിങ്ങളെപ്പോഴും അനുസരണയോടെ വർത്തിച്ചിട്ടുള്ളത് പോലെ എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും അത്യധികം ഭയത്തോടും വിറയലോടും കൂടെ സ്വന്തം ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുക. അധ്വാനിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ അധ്വാനിക്കണം. അതായത് ഇത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പേര് അധ്വാനിക്കുന്നില്ല. ആത്മാവിൻ്റെ വളർച്ചയിൽ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുക, അതിനുവേണ്ടി നല്ല പോരാട്ടം നടത്തുക, അതിനുവേണ്ടി നിർത്താതെ പ്രയാണം ചെയ്യുക, ലക്ഷ്യത്തിലേക്ക് കുതിക്കി മുന്നേറുക, ഇതൊന്നും നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ പലർക്കും പരിചയമുള്ള കാര്യമല്ല. സ്ഥിരമായിട്ടൊരു കൊന്തയിലുന്നു, ചില ബൈബിൾ വായിക്കുന്നു, ഇത്തിരി സൽക്കൃത്യങ്ങൾ അനുഷ്ഠിക്കുന്നു, എന്ത് അധ്വാനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്ത് അധ്വാനം ഞാൻ ചെയ്യുന്നുണ്ട് എൻ്റെ കർത്താവിന് മുമ്പിൽ, എൻ്റെ ആത്മാവിൻ്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടി? സ്ലീഹ പറയുകയാണ് 2 ഫിലിപ്പിയ ലേഖനം 2:12-13 പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെപ്പോഴും അനുസരണയോട് വർദ്ധിച്ചിട്ടുള്ളത് പോലെ എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും. അപ്പോൾ എങ്ങനെയാണ് അധ്വാനിക്കേണ്ടത്? ഭയത്തോടും വിറയലോടും കൂടെ സ്വന്തം ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവീൻ. ഭയത്തോടും വിറയലോടും നമ്മളൊരു ആത്മദൈവ ഭയത്തോടെ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചിന്തിക്കണം, അധ്വാനിക്കണം. ഇത് വചനത്തിൽ നമ്മളെ കടപ്പെടുത്തി നമ്മളെ വിളിക്കുകയാണ് വചനം. നമ്മളിങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുമ്പോഴും സാത്താൻ നമ്മളെ പുറകോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കും. ഫൗസ്റ്റീന ഡയറിയിൽ വിശുദ്ധ ഫൗസ്റ്റീന നല്ല വിശുദ്ധമായി ജീവിക്കുകയാണ്, ദൈവത്തോട് ഐക്യത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് വിശുദ്ധ ഫൗസ്റ്റീന. ആ ഫൗസ്റ്റീന, വിശുദ്ധ ഫൗസ്റ്റീന അങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ സാത്താൻ എങ്ങനെയാണ് പീഡിപ്പിച്ചത്? വിശുദ്ധ ഫൗസ്റ്റീന ഡയറി 1497, അവിടെ നമ്മൾ എന്താ വായിക്കുന്നത്? പരീക്ഷകനോട് ഒരു യുദ്ധം വേണം. ചിന്തകളിൽ മുഴുകി ഞാൻ ചാപ്പലിലേക്ക് പോയപ്പോൾ എൻ്റെ അരൂപി കൂടുതൽ കടുത്ത അന്ധകാരത്തിലേക്ക് എറിയപ്പെട്ടു. എൻ്റെ ഉന്മേഷം മുഴുവൻ ചോർന്നു പോയി. വിശുദ്ധ ജീവൻ നയിക്കുന്ന ആളാണ്, പക്ഷേ കഠിനമായ പോരാട്ടമുണ്ട്. എൻ്റെ ഉന്മേഷം മുഴുവൻ ചോർന്നു പോയി. അപ്പോൾ ഞാൻ സാത്താൻ്റെ സ്വരം ശ്രവിച്ചു, എല്ലാ കാര്യങ്ങളിലും എത്ര പരസ്പര വിരുദ്ധമായിട്ടാണ് ഈശോ നിന്നോട് ചെയ്യുന്നതെന്ന് കണ്ടാലും. ഈശോ നിന്നോട് മഠം തുടങ്ങാൻ ആവശ്യപ്പെട്ടു, എന്നിട്ടും അവൻ നിനക്ക് രോഗം നൽകി. ദൈവകരുണയുടെ തിരുനാൾ തുടങ്ങണമെന്ന് അവൻ നിന്നോട് പറയുന്നു, എന്നാൽ ലോകം
അങ്ങനെ ഒരു തിരുനാൾ ആഗ്രഹിക്കുന്ന പോലുമില്ല. പിന്നെ എന്തിനാണ് നീ ഈ തിരുനാളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അത് വളരെ അസ്ഥാനത്താണ്. എൻ്റെ ആത്മാവ് നിശബ്ദമായിരുന്നു. അന്ധകാരത്തിൻ്റെ അരൂപിയുമായി സംഭാഷണം തുടരാതെ ഞാൻ മനോധാർഢ്യത്തോടെ തുടർന്ന് പ്രാർത്ഥിച്ചു. ഒരിക്കലും ജീവിതത്തെക്കുറിച്ച് ഇത്ര അസാധാരണമായ വെറുപ്പ് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ വിശുദ്ധ ജീവിതം നയിക്കുമ്പം സാത്താൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി എന്തു ചെയ്യും? നമുക്ക് ഈ വിശുദ്ധ ജീവിതത്തോട് തന്നെ ഒരു വെറുപ്പ് തോന്നും, ഒരു വിരസത തോന്നും, ഒരു മടുപ്പ് തോന്നും, നിർത്തിയിട്ട് പോകണം തോന്നും. ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് പണ്ടത്തെ നമ്മുടെ ലോകപ്രകാരമുള്ള ജീവിതം നയിക്കാൻ തോന്നും. അത് സാത്താൻ്റെ തട്ടിപ്പാണ്. നമ്മൾ അധ്വാനിക്കണം എന്നാണ് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നത്. വചനം നമ്മളെ വിളിക്കുന്നത് അധ്വാനിക്കണം. ഭയത്തോടും വിറയലോടും കൂടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ വചനം വിളിക്കുകയാണ്. ഒരിക്കലും ജീവിതത്തെക്കുറിച്ച് ഇത്ര അസാധാരണമായ വെറുപ്പ് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അത്രയും വെറുപ്പ് പെട്ടെന്ന് അങ്ങോട്ട് ഫീൽ ചെയ്യുകയാണ്. ഒരു ഫീലിംഗ് ലെവലിൽ അതങ്ങോട്ട് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ താല്പര്യമുളവാക്കാൻ എനിക്ക് വളരെയധികം നിശ്ചയദാർഢ്യം ആവശ്യം. ഇവിടെയാണ് കഠിനമായ അധ്വാനം. എനിക്ക് വളരെയധികം നിശ്ചയദാർഢ്യം വേണ്ടി വന്നു. പരീക്ഷകൻ്റെ വാക്കുകൾ പിന്നെയും ഞാൻ കേട്ടു. നാളെ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം മരിക്കുവാനുള്ള കൃപയ്ക്കായി നീ പ്രാർത്ഥിക്കണം. ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കാൻ സാത്താൻ ഉപദേശിക്കുക. നല്ല ഒരു സ്പിരിച്വൽ ഫാദറായിട്ട് അവൻ വന്ന് നിൽക്കുകയാണ്. നീ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നീ വിശുദ്ധ കുർബാന സ്വീകരണം ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ ബെസ്റ്റ് ടൈമാണ്. അപ്പോൾ അവൻ അറിയാതൊക്കെ ആ സമയത്ത് ദൈവത്തോട് അനുഗ്രഹം ചോദിക്കുക. വേഗം ഒന്ന് മരിക്കാൻ വേണ്ടി നീ പ്രാർത്ഥിക്കും. വേഗം ഇവിടെ നിങ്ങൾ എടുത്തോളാൻ വേണ്ടി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് എന്ന് പറഞ്ഞൊരു മടുപ്പും നിരാശയും സങ്കടവും എല്ലാം കൂടെ കൊടുക്കുകയാണ്. ഇങ്ങനെ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാത്തവർക്ക് ചിലപ്പോൾ ഇങ്ങനെ തോന്നിക്കും, എന്ത്, ഇനി കുറച്ച് കാലം എനിക്ക് ശുശ്രൂഷ നിർത്താൻ വേണ്ടി തോന്നുക. ഇനി ശുശ്രൂഷയൊക്കെ നിർത്തി ഇനി പഴയതുപോലെയൊക്കെ അല്ലെങ്കിൽ സാധാരണ കുടുംബമൊക്കെ നോക്കി ജീവിക്കാം. അല്ലെങ്കിൽ ഇനി ഇത്രയും പ്രാർത്ഥന വേണ്ട, കുറച്ച് തപസ്സൊക്കെ നിർത്തി സാധാരണ പോലെ ചില. അങ്ങനെ പണ്ടത്തതിനേക്കാൾ ആക്രാന്തത്തോടെ ലോകസുഖങ്ങൾക്ക് വേണ്ടി ഒരു നിശ്ചിത ഘട്ടം കഴിയുമ്പോൾ സാത്താൻ്റെ പ്രലോഭനത്താൽ നമ്മൾ വീണ് പോകും. പ്രായമായില്ലേ, ഷുഗറായില്ലേ, ഇത് കൊളസ്ട്രോൾ ആയില്ലേ, ഡയബറ്റിക് അല്ലേ, എന്തെങ്കിലുമൊക്കെ റീസൺ അവൻ കൊണ്ടുവരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തെങ്കിലും തട്ടിപ്പവൻ പറഞ്ഞ് നമ്മളെ നമ്മുടെ ആധ്യാത്മിക അധ്വാനത്തിൽ നിന്ന് നമ്മളെ താഴ്ത്തിക്ക് വലിക്കാൻ നോക്കും. പരീക്ഷകൻ്റെ വാക്കുകൾ പിന്നെയും കേട്ടു. നാളെ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം മരിക്കാനുള്ള കൃപയ്ക്കായി നീ പ്രാർത്ഥിക്കണം. ദൈവം നിൻ്റെ പ്രാർത്ഥന കേൾക്കും. കാരണം അനേകം തവണ ദൈവം നിൻ്റെ പ്രാർത്ഥന കേൾക്കുകയും നീ ചോദിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. വളരെ ലോജിക്കലായിട്ട് കൺവിൻസിങ് ആയിട്ടാണ് സാത്താൻ പറയുള്ളൂ. നീ ചോദിച്ചെല്ലാം ദൈവം തന്നിട്ടുണ്ട്. ഞാൻ നിശബ്ദയായിരുന്നു, മനോധൈര്യത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നെ തന്നെ ഞാൻ ദൈവത്തിന് സമർപ്പിച്ചു. ഈ നിമിഷത്തിൽ എന്നെ തനിച്ച് ഉപേക്ഷിക്കരുതെന്ന് ആന്തരികമായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ രാത്രി 11 മണിയായി. ചുറ്റും ആഴമായ നിശബ്ദതയാണ്. സഹോദരിമാരെല്ലാം അവരുടെ മുറികളിൽ ഗാഢ നിദ്രയിലാണ്. എൻ്റെ ആത്മാവ് മാത്രം കഠിനാധ്വാനത്തോടെ പൊരുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ രാത്രിക്ക് ഉറക്കം പോലും കിട്ടണില്ല. ആ സ്ഥിതിയാവും. ഇനി ചാപ്പലിൽ കയറിയാലോ, ചാപ്പലിൽ കയറിയാലും സ്വസ്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റിയല്ല. ഈ പീഡയാണ്, പീഡ എന്ന് പറയാം, പീഡ. ചാപ്പലിൽ കയറിയാലും നമ്മൾ രാത്രിക്ക് കിടക്കാൻ പോയാലും നമ്മൾ ബൈബിൾ വായിക്കാനിരുന്നാലും നമ്മൾ കൊന്തയലാനിരുന്നാലും നമ്മൾ ധ്യാനിക്കാനിരുന്നാലും നമ്മൾ ആത്മശോധനയ്ക്കിരുന്നാലും എന്ത് ഏത് സ്ഥലത്തും അവൻ വന്ന് പീഡിപ്പിക്കും നമ്മളെ. ആ പീഡയുടെ എല്ലാം നെറ്റ് റിസൾട്ട് ഇതാണ്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മീയ അധ്വാനങ്ങളെല്ലാം നിർത്തുക. ഇപ്പോഴുള്ള നിങ്ങളുടെ പ്രാർത്ഥനയും വിശുദ്ധ ജീവിതത്തിൻ്റെ എല്ലാ പരിശ്രമവും നിങ്ങൾ അവസാനിപ്പിക്കുക. എന്നിട്ട് സാധാരണ പോലെ ആവുക, സാധാരണക്കാരെ പോലെ ആവുക, എല്ലാവരുടെയും കൂടെ പോവുക, എല്ലാ തരത്തിലുള്ള കാര്യങ്ങളിലും മുഴുകുക, ലോകത്തിലൊന്നാമനാകുക. നീ ഇങ്ങനെ പോയാൽ നിൻ്റെ കൂടെ ആരും ഉണ്ടായില്ല. നീ ഇങ്ങനെ പോയാൽ നീ എല്ലാത്തിനും പുറകിലായിരിക്കും. നീ ഇങ്ങനെ പോയാൽ നിന്നോടുകൂടെ കൂട്ടുകൂടാൻ ആരും ഉണ്ടായിരിക്കുകയല്ല. ഇങ്ങനെ ഒരുപാട് ന്യായവാദങ്ങൾ അവൻ നിരത്തി നമ്മുടെ മനസ്സിനെ വിശുദ്ധ ജീവിതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും.
ഈ 33 ദിവസം തന്നെ ഇത് ഈ പ്രതീക്ഷ നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇത്രയൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. ഇതൊന്നും ഞാൻ ഞാൻ ഇത്രയൊന്നും ഉദ്ദേശിച്ചു, ഇച്ചിരി ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇങ്ങനെ എത്ര എത്ര ന്യായവാദങ്ങളാണ് അവനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ്റെ തട്ടിപ്പിൽ പെടരുത്. ദൈവത്തിൻ്റെ വിളിയാ ഉന്നതത്തിലേക്ക് പ്രയാണം ചെയ്യണം. അവിടെ എത്തുന്നത് വരെ ഈ കഠിനാധ്വാനം നിർത്തരുത്. കലപ്പയിൽ കൈവച്ചിട്ട് പിന്നെ പിന്തിരിഞ്ഞ് നോക്കരുത്. പിന്നെ മുന്നോട്ട് മുന്നോട്ട് മാത്രം. ഓട്ടമത്സരത്തിൽ കയറി, എല്ലാവരും ട്രാക്കിൽ കൂടെ ഓടാൻ തുടങ്ങി, ഇടയ്ക്ക് വെച്ച് ഓട്ടം നിർത്തി ചിരതന് വിശ്രമിച്ചാലോ? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥിരോത്സാഹത്തോടെ നമ്മുടെ ഈ ആത്മീയ ഈ പോരാട്ടം, ഇതിൻ്റെ പേര് ഒരു ആത്മീയ പോരാട്ടം എന്ന് നമുക്ക് വിളിക്കാം. നമ്മുടെ ഈ ദൈവീകമായ ഈ ഒരു ഒരു നിയോഗം, ഉന്നതത്തിലേക്കുള്ള വിളിയാകുന്ന ഈ വലിയ ദൗത്യം, കർത്താവിൻ്റെ ആ ഒരു മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മളത് ചെയ്യണം. ഇടയ്ക്ക് വെച്ച് നിർത്തരുത്. വീണ്ടും ഇതിനെക്കുറിച്ച് യുവജന മതബോധന ഗ്രന്ഥ യുകാറ്റ് 505 യുകാറ്റ് 505 അവിടെ ഇങ്ങനെയാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് പ്രാർത്ഥന ചിലപ്പോൾ ഒരു സമരമാകുന്നത്? സമരം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സമരങ്ങൾ സമരം. പ്രാർത്ഥന അല്ലെങ്കിൽ വിശുദ്ധ ജീവിതം എന്ന് കണക്കാക്കിക്കോ. പ്രാർത്ഥന മാത്രമല്ല, വിശുദ്ധ ജീവിതം ഒരു സമരം തന്നെയാണ്. എന്തുകൊണ്ടാണ് വിശുദ്ധ ജീവിതം, ആധ്യാത്മിക ജീവിതം ചിലപ്പോൾ ഒരു സമരമാകുന്നത്? വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലുമുള്ള വളർച്ചയെ എല്ലാ കാലത്തെയും ആധ്യാത്മിക ഗുരുക്കന്മാർ വിവരിച്ചിട്ടുള്ളത് ആധ്യാത്മികമായ ജീവൻ മരണ സമരമായാണ്. ആ ഈ സമരം കഠിനമായ യുദ്ധമോ കഠിനമായ അധ്വാനമോ മാത്രമല്ല, ഈ സമരത്തെക്കുറിച്ച് ആധ്യാത്മിക പിതാക്കന്മാർ പറയണത് ജീവൻ മരണ പോരാട്ടം, ജീവൻ മരണ സമരം. ഒന്നുകിൽ ജീവൻ, ഒന്നുകിൽ ജീവിക്കുക അല്ലെങ്കിൽ മരിക്കും, രണ്ടിലൊന്ന്. അങ്ങനത്തെ യുദ്ധമാണിത്, ലൈഫ് ആൻഡ് ഡെത്ത് കോംബാറ്റ്, ജീവൻ മരണ സമരമായിട്ടാണ്. പടക്കളം മനുഷ്യൻ്റെ ആന്തരിക ജീവിതമാണ്. ക്രൈസ്തവൻ്റെ ആയുധം പ്രാർത്ഥനയാണ്. സ്വാർത്ഥം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് പരാജയപ്പെടാം. വിലയില്ലാത്ത വസ്തുക്കളിൽ നമ്മെ തന്നെ നഷ്ടപ്പെടുത്തുകയും ചെയ്യാം. സ്വാർത്ഥം കൊണ്ട് വേണമെങ്കിൽ പരാജയം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ നമ്മുടെ പെറ്റി പെറ്റി ഇൻട്രസ്റ്റ്. ഉദാഹരണത്തിന് ബാലാം പ്രവാചകൻ്റെ കാര്യം ഓർക്ക്. ഒരു ദൈവത്തിൻ്റേക്ക് ഉള്ളൊരു വളർച്ചയെന്ന് പറഞ്ഞാൽ നമ്മുടെയും കൂടെ സഹകരണത്തോടെ നടക്കുകയുള്ളൂ. ദൈവം അടുത്ത് വരുന്നു, ദൈവം സംസാരിക്കുന്നു, ദൈവത്തോട് നമ്മൾ സംസാരിക്കുന്നു വിചാരിച്ച് മാത്രം കാര്യമില്ല. നമ്മുടെ കൂടെ നല്ലൊരു അധ്വാനവും സഹകരണം വേണം. നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ദൈവത്തിന് ചേരാത്തതെല്ലാം മാറ്റിക്കളയാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് കൊന്തയെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് പറ്റുന്നുണ്ട്, നമുക്ക് നന്നായിട്ട് ബലിയർപ്പിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് വലിയ കുഴപ്പമില്ല, അങ്ങനെ വിചാരിച്ച് മാത്രം പോകരുത്. നമ്മൾ തന്നെ പരിശ്രമിക്കണം. ദൈവത്തിന് ചേരാത്തതെല്ലാം കളയാൻ നമ്മൾ തന്നെ നമ്മൾ പരിശ്രമിക്കണം. ഇത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. പിതാവ് നടാത്ത ചെടികളൊക്കെയും പിഴുത് മാറ്റപ്പെടണം. പിതാവിനാൽ നടപ്പെടാത്ത ചെടികളൊക്കെയും പിഴുത് മാറ്റപ്പെടണം. അതിന് നമ്മൾ പരിശ്രമിക്കണം, നമ്മൾ സ്വമനസ്സാ പരിശ്രമിക്കണം. തുടർന്ന് വായിച്ചു നോക്കിക്കേ. അതുകൊണ്ട് പറയുകയാണ്, സ്വാർത്ഥം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ പരാജയപ്പെട പകുതി വെച്ച് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ലോകസുഖങ്ങൾക്ക് വേണ്ടി പോകാം. സ്വാർത്ഥം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് പരാജയപ്പെടാം. വിലയില്ലാത്ത വസ്തുക്കളിൽ നമ്മെ നഷ്ടപ്പെടുത്തുകയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ദൈവത്തെ നേടാം. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവൻ മിക്കപ്പോഴും മനഃശക്തി ഇല്ലായ്മയെ ആദ്യമായി കീഴടക്കും. മനഃശക്തി ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യം കൊണ്ട് ഉടനെ അങ്ങോട്ടും അങ്ങോട്ട് പോയി, 10 പേര് ഒരുമിച്ചൊരു കാര്യം പറഞ്ഞ് ഉടനെ അങ്ങോട്ട് അങ്ങോട്ട് പോയി, ഭൂരിപക്ഷത്തിൻ്റെ കൂടെ അങ്ങോട്ട് മൂവ് ചെയ്യാം. മനുഷ്യപ്രീതിക്ക് വേണ്ടി ദാഹിക്കുക, ഇതിനോടൊരു റെസിസ്റ്റ് ചെയ്യുന്നൊരു പവർ നമ്മൾ ക്രിയേറ്റ് ചെയ്യും, നമ്മൾ വളർത്തിയെടുക്കണം. അവരെന്ത് പറഞ്ഞാലും ഇവരെന്ത് പറഞ്ഞാലും ശരി, ഞാൻ കർത്താവിനിൽ ഉറച്ചു നിൽക്കുമെന്ന് പറയണം. ദൈവം തന്നെ അത് അനുവദിക്കും. എന്തിനാ? യുദ്ധം ചെയ്ത് നമ്മളെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട്. യുദ്ധം ചെയ്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവൻ, ആത്മീയ ജീവിതം ആഗ്രഹിക്കുന്നവൻ മനഃശക്തി ഇല്ലായ്മയെ ആദ്യം തന്നെ കീഴടക്കണം. നമുക്ക് നല്ല ബോൾഡായ ഒരു തീരുമാനം, ഒരു മനസ്സൊക്കെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. മനഃശക്തി ഇല്ലായ്മയെ കീഴടക്കണം. മരുഭൂമിയിലെ താപസ പിതാക്കന്മാർ പോലും
ആധ്യാത്മികമായ അലസത അക്കേഡിയാം, ആധ്യാത്മികമായ അലസത പരിചയമുള്ളവരായിരുന്നു. എന്താ ആധ്യാത്മികമായ അലസത എന്ന് പറഞ്ഞാൽ എന്താ അത്? ആധ്യാത്മികമായ അലസത, അത് കുറച്ച് കഴിയുമ്പം വരും. ആധ്യാത്മികമായ അലസത എന്ന് പറഞ്ഞാൽ ഒരു മുരടിപ്പ്, ഒരു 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 അതായത് നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ ഒരിങ്ങനെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ വെളുപ്പിന് എഴുതേറ്റ് എന്തും പ്രാർത്ഥിക്കുന്ന ഒരാളാന്ന് വിചാരിക്കുക. നാല് മണിക്കോ അഞ്ച് മണിക്കോ മൂന്ന് മണിക്കോ മൂന്നരയ്ക്കോ ഒക്കെ വെളുപ്പിന് എഴുന്നേറ്റ് എല്ലാ ദിവസവും മൂന്ന് മണിക്കോ അല്ലെങ്കിൽ മൂന്നരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരാളെന്ന് വിചാരിക്കുക. നമ്മൾ കുറച്ച് ദിവസമൊക്കെ പ്രാർത്ഥിക്കും, ഇച്ചിരി കഴിയുമ്പോൾ മഴയാവും, മഴക്കാലാവും, തണുപ്പാവും, അല്ലെങ്കിൽ യാത്ര കഴിഞ്ഞ് വന്ന് കിടക്കുന്ന സമയമായിരിക്കും. ഒരു മൂന്നരയ്ക്ക് എഴുതേക്കുന്ന സമയത്ത് ക്ഷീണം, ഒരു ഒരു അലസത, ഒരു കുളിർമ കിടക്കാൻ നല്ല സൗകര്യം, നല്ല കാലാവസ്ഥ, ഉറക്കം വരുന്നു. ആ സമയത്ത് സാത്താൻ ഒരു പ്രത്യേക ക്ഷീണവും കണ്ട് തരും. അയ്യോ ഉറങ്ങിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ തല പൊട്ടി തെറിക്കും എന്നുള്ള പോലത്തെ ഒരു ക്ഷീണവും കൂടെ കണ്ട് തരും. അപ്പോൾ എന്താവും? നമ്മൾ ഇന്ന് ഇന്ന് മാത്രം സാത്താൻ പറയും, ഇന്ന് മാത്രം കിടന്നാൽ നാളെ കിടക്കണ്ട കേട്ടോ, ഇന്ന് മാത്രം കിടന്നു നാളെ ഇന്ന് മാത്രം മതി, നാളേക്ക് വേണ്ട, നാളെ നീ വെളിച്ചിനങ്ങൾ നേരത്തെ ഇതിന് പകരമായിട്ട് അരമണിക്കൂർ നേരത്തെ എഴുന്നേറ്റോ എന്നൊരു ആശ്വാസം വാക്കും അവന് തരാൻ മടിയില്ല, അവന് ചിലവില്ലല്ലോ. അങ്ങനെ അവനതൊക്കെ പറയും. അങ്ങനെ എന്ത് ചെയ്യും? നമ്മൾ അന്ന് ഒരു ദിവസം പ്രാർത്ഥന, രാവിലത്തെ പ്രാർത്ഥന മുടക്കിക്കും. അതുകൊണ്ടാണ് മനഃശക്തി ഇല്ലായ്മ. ആ സമയത്താണ് മനഃശക്തി കാണേണ്ടത്. ആ സമയത്താണ് അതിനോട് പോരാടേണ്ടത്, എതിർക്കേണ്ടത്. എനിക്ക് ഇതല്ല, എനിക്കിതിനും വലുതാണ് എൻ്റെ കർത്താവിൻ്റെ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത്. എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ചിലപ്പോൾ അപ്പോഴത്തേനും തൂങ്ങി വീഴാൻ തോന്നും, അത്രയും ക്ഷീണമായിരിക്കും, പതിവില്ലാത്ത ക്ഷീണം ആ സമയത്ത് തോന്നിക്കും. അത് അതങ്ങനെയാണ് അതിൻ്റെ പ്രതിഭാസം. ശരീരത്തിന് ക്ഷീണമല്ല അത്, പതിവില്ലാത്ത ക്ഷീണം തോന്നിക്കും. അപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു, എഴുന്നേറ്റ് നിന്നിട്ടും പറ്റുന്നില്ല, നടന്നു നോക്കും, നടന്നു പോട്ടൊന്നും പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? വേഗം പോയി നല്ല പച്ചവെള്ളത്തിൽ മുഖം കണ്ട് കഴുകുക. അപ്പോൾ ഒരു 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 ഇത് വീണ്ടും പറ്റുന്നില്ല, അപ്പം പോയി പച്ചവെള്ളം തേണ്ട് കുളിക്കുക. മനഃശക്തി ഉണ്ടെങ്കിൽ അതിന് വഴിയുണ്ടാവും. മനസ്സുണ്ടെങ്കിൽ ചക്ക വേരയിലും കായ്ക്കുമെന്ന് കേട്ടിട്ടില്ലേ? മനസ്സുണ്ടെങ്കിൽ വഴിയുണ്ട്. അതുകൊണ്ട് ആധ്യാത്മിക ജീവിതം നയിക്കുന്നവർ മനഃശക്തി ഇല്ലായ്മയെ എതിരിടാൻ പഠിക്കണം. പ്രാർത്ഥിക്കാനാകും, മനഃശക്തി ഇല്ലായ്മയെ കീഴടക്കാൻ പഠിക്കണം. മരുഭൂമിയിലെ താപസ പിതാക്കന്മാർക്കുള്ള തപസ്സിൻ്റെ മണ്ഡലത്തിൽ ഇരിക്കുന്നവർക്ക് പോലും ഇങ്ങനത്തെ അവസ്ഥകൾ വരാം. അലസത, ആധ്യാത്മിക അലസത വരാം. ആധ്യാത്മിക അലസത അക്കേഡിയ പരിചയമുള്ളവരായിരുന്നു. ദൈവ അന്വേഷണം സംബന്ധിച്ച് മടി, ദൈവ അന്വേഷണം സംബന്ധിച്ച് മടി, അലസത, നിരുത്സാഹം, ശുഷ്കാന്തി ഇല്ലായ്മ ആധ്യാത്മിക ജീവിതത്തിലെ വലിയ ഒരു പ്രശ്നമാണ്. ഈ കാലഘട്ടത്തിൻ്റെ ചൈതന്യം പ്രാർത്ഥനയെ വകവെക്കുന്നില്ല. നമ്മുടെ മുഴുവൻ കലണ്ടറുകളും അതിനൊരു സ്ഥലം അനുവദിച്ചിട്ടുമില്ല. കൂടാതെ ഞാൻ അടുത്തത്, പരീക്ഷകന് എതിരായ ഒരു സമരമുണ്ട്. ദൈവത്തിന് ആത്മസമർപ്പണം ചെയ്യുന്നതിൽ നിന്ന് ഒരുവനെ തടയാൻ ഏത് വിധത്തിലും അവൻ പരിശ്രമിക്കും. ദൈവത്തിന് ആത്മസമർപ്പണം ചെയ്യുന്നതിൽ നിന്ന് ഒരുവനെ തടയാൻ ഏത് വിധത്തിലും അവൻ പരിശ്രമിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏത് വിധത്തിലും, ഭീഷണിയെങ്കിൽ ഭീഷണി, ഭയപ്പെടുത്തണമെങ്കിൽ ഭയപ്പെടുത്തി നോക്കും, പ്രലോഭനമെങ്കിൽ പ്രലോഭനം, സുഖം തരണമെങ്കിൽ സുഖം തരും, രോഗം പോലെ തോന്നിക്കണമെങ്കിൽ രോഗം പോലെ തോന്നും. ഏത് വിധത്തിലും ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിക്കുന്നതിൽ നിന്ന് ഒരുവനെ, ഒരാത്മാവിനെ പിന്തിരിപ്പിക്കാൻ അവൻ പരിശ്രമിച്ചിരിക്കും. ഇപ്പോൾ ഈ 10-15 ദിവസം കൊണ്ട് തന്നെ ഒത്തിരി പേർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. ഒരു പ്രത്യേക മടുപ്പ്, വിരസത, പറ്റില്ല, ഞെളിവിരലുകൾ, കഷായം കുടിക്കുന്ന സമയത്ത് കടന്ന് കാണിക്കുന്ന എല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാവും. വിടരുത്. പ്രിയപ്പെട്ട സഹോദരൻ, ഒരു കാര്യത്തിന് വേണ്ടി തീരുമാനമെടുത്താൽ വെച്ച കാല് മുന്നോട്ട് വെക്കുക. കലപ്പെ കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കരുത്. ഇതാണ് ദൈവം ഈ കാര്യത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നഷ്ടം സഹിക്കേണ്ടി വരും, നഷ്ടം സഹിക്കേണ്ടി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഹെബ്രായ ലേഖനം 10:38-39 വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്? എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും, അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കുകയില്ല. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് കഠിനമായി അധ്വാനിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം, വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം എന്ന് കർത്താവ് ഈ കാര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുക. അതുകൊണ്ട് ഫൗസ്റ്റീന ഡയറി 1760 സെൻറ്റ് ഫൗസ്റ്റീന
1760. അവിടെ പറയാണ് സ്വർഗവും ഭൂമിയും ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വേദിയിലാണ് നീ എന്ന് മനസ്സിലാക്കുക. നിനക്ക് പ്രതിഫലം നേടാൻ തക്ക വിധം ഒരു വീരയോദ്ധാവിനെ പോലെ നീ പോരാടുക. നീ ആവശ്യമില്ലാതെ ഭയപ്പെടരുത്. എന്തെന്നാൽ നീ ഒറ്റയ്ക്കല്ല, നിന്നോട് കൂടെ നിന്നെ സഹായിക്കാൻ യേശുവുണ്ട്. സ്വർഗവും ഭൂമി ഉറ്റു നോക്കുന്ന ഒരു വേദിയിലാണ് ഇപ്പോൾ നീ നിൽക്കണമെന്ന് നീ എപ്പോഴും ചിന്തിക്കണം. കാരണം അതാ, അവിടെ യുദ്ധം നടക്കുന്നുണ്ട്. ആ യുദ്ധത്തിൽ സാത്താനും സാത്താൻ്റെ കൂട്ടാളികളും നിന്നെ എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്താൻ നോക്കുകയാണ്. അപ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ അയച്ച് നിനക്ക് ശക്തി തന്ന് നീ യേശുവിന് വേണ്ടി ഉറച്ച തീരുമാനം എടുക്കുമോ, നീ യേശുവിന് വേണ്ടി ബോൾഡായിട്ട് നിൽക്കുമോ എന്ന് സ്വർഗം ശ്രദ്ധിക്കുന്ന സമയമാണ്. വിശുദ്ധ അഗസ്തീനോസ് ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു ഉത്ബോധനമുണ്ട്. സെൻ്റ് അഗസ്തീൻ, വിശുദ്ധ അഗസ്തീനോസ് പറയുന്നെങ്ങനെയാണ്, നാം ജീവിക്കുന്നിടത്തോളം കാലം യുദ്ധം ചെയ്യുന്നു. നാം ജീവിക്കുന്നിടത്തോളം കാലം എന്ന് പറഞ്ഞ എന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ, മരിക്കുന്ന സെക്കൻഡ് വരെ യുദ്ധമുണ്ട്. ഉറച്ച തീരുമാനമെടുത്ത് അതിനുവേണ്ടി പോരാട്ടത്തിലാണ് നമ്മൾ. നാം ജീവിക്കുന്നിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ അവസാന സെക്കൻഡ് വരെ നാം പൊരുതേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഒരു കുറച്ച് നേരം ബ്രേക്ക് എടുത്തിരിക്കാം. ഇന്ന് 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 ഇന്നത്തെ ദിവസം ആധ്യാത്മികത ഒന്നുമില്ല, ഇന്ന് വിശ്രമമാണ്. അങ്ങനെ ഇല്ല ഇതിനകത്ത്. എല്ലാ സ്ഥലത്തും എവിടെയും എപ്പോഴും നാം ദൈവത്തിന് വേണ്ടി ഉറച്ചു നിൽക്കും. നമ്മളൊരു ആധ്യാത്മികമായ സമരത്തിലാണ്. ഇത് നമ്മുടെ ജീവിതത്തിന് അടിക്കടി ആത്മാവിൽ ബലം കൂട്ടിത്തരും. ആത്മാവിൽ ദൈവം കൃപ തന്ന് നമ്മളെ സഹായിക്കും. അപ്പോൾ ചിലപ്പോൾ ചില ബലഹീന ആത്മാക്കൾ ചോദിക്കും, അയ്യോ ഞാൻ എന്താ ചെയ്യുക, എനിക്ക് യുദ്ധവും പരിചയമില്ല, എനിക്കിത് പോരാടാനും പറ്റും, ഞാൻ എന്ത് ചെയ്യും, എനിക്കാണെങ്കിൽ ഒരു 100,000 ഈ 100,000 പ്രശ്നമുള്ളവർക്കാണ് യുദ്ധം എളുപ്പം. എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ശരിക്കും പവർഫുൾ ആണെന്ന് വിചാരിക്കുന്നവരുടെ കാര്യമാണ് ഭയങ്കരമായ കഷ്ടമാകാൻ പോകുന്നത്. പക്ഷേ ഒരു വ്യക്തി തൻ്റെ തന്നെ നിസ്സാരത, ഞാൻ ഒന്നുമല്ല, ഒരു സെക്കൻഡ് എൻ്റെ ഈശോയുടെ സഹായം കൂടാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാൻ നിസ്സഹായനാണ് കർത്താവ്, എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് പൂർണ്ണമായും കർത്താവിൽ ആശ്രയിക്കുന്നവരെ കർത്താവ് യുദ്ധത്തിൽ അത്ഭുതകരമായി സഹായിക്കും. 2 കൊരിന്ത്യർ 12:7-9 വാക്യങ്ങൾ. 2 കൊരിന്ത്യർ 12:7-9. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിലൊരു മുള്ള എനിക്ക് നൽകപ്പെട്ടിരുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ. അത് എന്നെ വിട്ടകലാൻ വേണ്ടി 3 പ്രാവശ്യം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി. My grace is sufficient for you. നിനക്ക് എൻ്റെ കൃപ മതി. എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും എന്ന് പറഞ്ഞാൽ ആ കർത്താവിൻ്റെ ദാസൻ ഒരു വ്യക്തിയുടെ അനുഭവം പറയുകയാണ്. അതേപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ബലഹീനതയെ പ്രതി വേദനിച്ച് എൻ്റെ ദൈവമേ ഇത് മാറുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു. ഒരു വർഷത്തെ ഓരോരുത്തർക്കും ഓരോ, ചിലർക്ക് ദ്രവ്യാഗ്രഹമായിരിക്കും, ചിലർക്ക് കോപമായിരിക്കും, ചിലർക്ക് ജടികാസക്തിയായിരിക്കും, ചിലർക്ക് ദ്രവ്യാസക്തിയായിരിക്കും, ചിലർക്ക് പിശുക്ക് സ്വഭാവമായിരിക്കും, ചിലർക്ക് സുഖലോലപതയായിരിക്കും, ധാർഷ്ട്യമായിരിക്കും, അഹങ്കാരമായിരിക്കും, ആർഭാടമായിരിക്കാം, ഓരോന്നുണ്ട് പ്രിയ സഹോദരങ്ങളെ. അപ്പോൾ ഇത് എത്ര നോക്കിയിട്ട് മാറിപ്പോണില്ല. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷൻ പിടിക്കണ്ട. നമുക്ക് എന്താ ഉള്ളത്, ബലഹീനതയാണോ, കല്ലാണോ, സ്വാർത്ഥ സ്നേഹമാണോ, കരിയിലയുടെ ഇടയിൽ ഒടിഞ്ഞിരിക്കുന്ന പോലെ ചിലപ്പോൾ ഒത്തിരി കാര്യങ്ങൾ കാണും. ഇതെല്ലാമായിട്ട് നമ്മൾ കർത്താവിൻ്റെ അടുത്തേക്ക് വരിക. ദൈവത്തിൽ പൂർണ്ണമായും നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ട് ഇത് കഴിയുകയില്ല എന്ന് നമ്മൾ ആദ്യം തന്നെ അംഗീകരിക്കുന്നു. അതാണ് ഈ 3 ദിവസം നമ്മുടെ ആത്മജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞ ആദ്യത്തെ ഘട്ടത്തിൽ കർത്താവ് പറഞ്ഞത്, നിസ്സാരത, നമ്മുടെ നിസ്സാരത മറ്റു മനസ്സിലാക്കണം. ഞാനായി എനിക്ക് ഇനി സ്വന്തം നടക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ തട്ടി വീഴും. അതുകൊണ്ട് നമ്മുടെ നിസ്സാരതയെ അറിഞ്ഞ് പൂർണ്ണമായും ഒന്നുകൂടെ ഞാൻ പറയാം, പൂർണ്ണമായും കർത്താവിനെ ആശ്രയിക്കുക. കർത്താവെ, ഒരു സെക്കൻഡ് പോലും എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റില്ല, അങ്ങ് എൻ്റെ കൈ പിടിക്കണം, എൻ്റെ ആത്മാവിൽ അങ്ങ് വരണം, അങ്ങ് എന്നെ ശക്തിപ്പെടുത്തണം. അങ്ങയുടെ ശക്തി കൂടാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം പൂർണ്ണമായി ഏറ്റെടുത്ത് നടത്തും. എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും അത്രമാത്രം കരുണ
ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരാത്മാവിനോടുണ്ട്. ലോറൻസസ് കൂപ്പോളി അദ്ദേഹത്തിൻ്റെ അദൃശ്യ പോരാട്ടം എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഈ ബഹുവിധമായ വ്യഗ്രതകളുടെ നടുവിൽ, ദുർബലതകളുടെ നടുവിൽ ഒരാത്മാവ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തൻ്റെ ചിന്തകളെന്ന് ഉയർത്താൻ പരിശ്രമിക്കും. ഒരു നിമിഷം ദൈവസാന്നിധ്യത്തെക്കുറിച്ച് ഓർക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ലോകം മുഴുവനും നേടിയെടുത്ത് ഒരു കാഴ്ചയായി സമർപ്പിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം ദൈവത്തിന് ആ വ്യക്തി ആ ആക്ടിലൂടെ ആ പ്രവൃത്തിയിലൂടെ പ്രദാനം ചെയ്യുന്നു. അത്രയും വിലപ്പെട്ടതാണ് ദൈവമേ എന്ന് പറഞ്ഞൊരു നെടുവീർപ്പ്. ദൈവമേ എനിക്ക് കഴി, നമ്മുടെ ചിന്ത ദൈവത്തെങ്കിലേക്ക് ഉയർത്തുക, ദൈവത്തെ ആശ്രയിക്കുക, ദൈവത്തെങ്കിലേക്ക് ഉയർത്തിയിട്ട് ബലഹീനതയിൽ ദൈവത്തെങ്കിലേക്ക് ഉയർ, ദൈവമേ എന്ന് പറഞ്ഞ് വിളിക്കുക. ഈ ലോകം മുഴുവനും ഒരു കാഴ്ചയായി സമർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നതിലേറെ ആനന്ദം ആ വ്യക്തി ദൈവത്തെ ആശ്രയിച്ച് ദൈവമേ എന്ന ഒരൊറ്റ സെക്കൻഡ് ദൈവചിന്തയിലേക്ക് ഉയരുമ്പോൾ ഉണ്ടാകുന്നു. അത്രയും വലുതാണ് ദൈവത്തെ ആശ്രയിക്കുക എന്നുള്ളത്. നമുക്ക് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപയാൽ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് എളിമപ്പെടാം. വിശുദ്ധ ലേഖനത്തിൽ 42-ാമത്തെ സങ്കീർത്തനത്തിൽ ഒന്ന് തൊട്ടുള്ള വചനങ്ങൾ, കാട്ടരുവി തേടി നടക്കുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം അങ്ങേയ്ക്ക് വേണ്ടി ദാഹിച്ചു കരഞ്ഞു. എൻ്റെ കർത്താവിന് വേണ്ടി ദാഹിക്കുന്നൊരു ഹൃദയം, അത് കർത്താവ് തന്നെ തന്നതാണ്. കർത്താവിന് വേണ്ടിയുള്ള വിശപ്പും ദാഹവും കർത്താവ് തന്നെയാണ് നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കുന്നത്. കർത്താവിന് നന്ദി പറയാം. നമുക്ക് ഈ സമയം കർത്താവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കാം. എപ്പോഴും നമ്മുടെ വിശ്വാസം നമ്മൾ പ്രൊഫസ് ചെയ്യുമ്പോൾ, വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ, നമ്മളെ ഉപദ്രവിക്കുന്ന അന്ധകാര പീഡകൾ വിട്ടു നിൽക്കുകയും നമുക്കൊരു ആത്മീയ ഉണർവ് തരാൻ കർത്താവ് തിരുമനസ്സാവുകയും ചെയ്യും. എപ്പോഴും ദുഷ്ടാത്മ പീഡ അനുഭവപ്പെടുന്ന സമയത്ത് നെറ്റിയിൽ കുരിശു വരച്ച് പ്രാർത്ഥിക്കുക, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, ഇതെല്ലാം നമുക്കൊത്തിരി സഹായകരമാണ്.
ഇപ്പൊ നമുക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി ഉറക്കം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. തുടർന്ന് പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ അവസ്ഥയെല്ലാം പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. നമ്മുടെ നെടുവീർപ്പ് പോലും പ്രാർത്ഥനകളായി സമർപ്പിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. കരങ്ങൾ ഉയർത്തി നമ്മെ തന്നെ ഭരമേൽപ്പിച്ചുകൊണ്ട് ഉച്ചത്തിൽ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണേ, അഭിഷേകത്താലെന്നെ ശക്തനാക്കണേ, അഭിഷേകത്താലെന്നെ ശക്തനാക്കണേ. തുടർന്ന് പരിശുദ്ധാത്മാവിന്റെ ലുത്തിനിയ പ്രാർത്ഥിച്ച് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. കർത്താവേ അനുഗ്രഹിക്കണമേ, കർത്താവേ അനുഗ്രഹിക്കണമേ, മിശിഹായേ അനുഗ്രഹിക്കണമേ, മിശിഹായേ അനുഗ്രഹിക്കണമേ, കർത്താവേ അനുഗ്രഹിക്കണമേ, കർത്താവേ അനുഗ്രഹിക്കണമേ, സർവശക്തനായ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, പിതാവിന്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, പിതാവിന്റെയും പുത്രന്റെയും അമ്മയുമായ ജീവനായ പരിശുദ്ധാത്മാവേ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ, പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ, പിതാവിന്റെ വാഗ്ദാനമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സ്വർഗീയ പ്രകാശത്തിന്റെ കതിരേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, എല്ലാ നന്മകളുടെയും കാരണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സ്വർഗീയ നീരുറവയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ദഹിപ്പിക്കുന്ന അഗ്നിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആർദ്രമായ സ്നേഹമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആത്മീയ അഭിഷേകമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും അരൂപിയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും അരൂപിയേ ഞങ്ങളെ അനുഗ്രഹിക്കണം, സതുപദേശത്തിന്റെയും ആത്മശക്തിയുടെയും അരൂപിയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അറിവിന്റെയും ഭക്തിയുടെയും അരൂപിയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സമാധാനത്തിന്റെയും ശാന്തതയുടെയും അരൂപിയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, വിനയത്തിന്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കുന്ന ആത്മാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, തിരുസഭയെ ഭരിക്കുന്ന പരിശുദ്ധാത്മാവേ അനുഗ്രഹിക്കണമേ, അത്യുന്നതനായ ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധാരൂപിയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ദൈവമക്കളുടെ പുത്ര സ്വീകാര്യത്തിന്റെ അരൂപിയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, പരിശുദ്ധാത്മാവേ പാപത്തെ കുറിച്ചുള്ള ഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവേ അവിടുന്ന് എഴുന്നള്ളി വന്ന ഭൂമുഖം നവീകരിക്കണമേ, പരിശുദ്ധാത്മാവേ അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ, പരിശുദ്ധാത്മാവേ അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തിച്ചൊലിപ്പിക്കണമേ, പരിശുദ്ധാത്മാവേ അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാകാരം
ഞങ്ങൾക്കായി തുറക്കണമേ. പരിശുദ്ധാത്മാവേ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ സ്വർഗീയ പ്രചോദനത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവേ ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ നന്മ അഭ്യസിക്കാൻ പ്രചോദനം നൽകണമേ. പരിശുദ്ധാത്മാവേ എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ. പരിശുദ്ധാത്മാവേ അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ ജ്ഞാനത്തിന്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അങ്ങേ സ്നേഹാഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ പിതാവേ, അങ്ങേ ദിവ്യാരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ നദി ഞങ്ങളിൽ ഒഴുക്കി സൽപ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയോട് കൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെയും പരിശുദ്ധാത്മാവിന്റെയും ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. നമ്മൾക്ക് ദൈവത്തോട് പറയാം, ദൈവമേ, പലപ്പോഴും പോരാട്ടത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും ഹൃദയത്തെ ദൈവത്തിലേക്ക് ഉയർത്താൻ പറ്റാതെ ലോകം മാർഗത്തിലേക്ക് പിന്തിരിഞ്ഞ് പോയിട്ടുണ്ട്. പലപ്പോഴും ആധ്യാത്മിക അലസതയ്ക്ക് മടിക്ക് അടിമപ്പെട്ടിട്ടുണ്ട്. ഉറകെട്ട് പോയ ഉപ്പ് പോലെയായി മാറിയിട്ടുണ്ട്. തീകെട്ട് പോയ വിളക്ക് പോലെയായി തീർന്നിട്ടുണ്ട്. ഓ ദൈവമേ, എൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി അങ്ങ് കാണണമേ. ഈ ആത്മാവിൻ്റെ നെടുവീർപ്പ് അവിടുന്ന് അറിയണമേ. കർത്താവിൻ്റെ സന്നിധി എളിമപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉറകെട്ട് പോയ ഉപ്പാണു ഞാൻ, തീകെട്ട് പോയ വിളക്കാണു ഞാൻ. ഉറകൂട്ടുവാനാ ആരുവരും എന്നിൽ, തീ കൂട്ടുവാനാ ആരുവരും. ഉറകെട്ട് പോയ ഉപ്പാണു ഞാൻ, തീകെട്ട് പോയ വിളക്കാണു ഞാൻ. ഉറകൂട്ടുവാനാ ആരുവരും എന്നിൽ, തീ കൂട്ടുവാനാ ആരുവരും. യേശുവേ ആയിരമായിരം വിശ്വാസികളിൽ
ആയിരം വിശ്വാസികളിൽ ആദ്യ സ്ത്രീകത്തിൻ വീണ്ടും ജനനമാ നമ്മുടെ എല്ലാ അവസ്ഥകളെ സമർപ്പിച്ച് കർത്താവിനെ നമുക്ക് ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. തുടർന്ന് നമുക്ക് മുട്ടുമേൽ നിന്ന് വിമല ഹൃദയ പ്രതിഷ്ഠ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങി തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. തിരുസഭാംബികയെ തിരുസഭയ്ക്ക് സർവ സ്വാതന്ത്ര്യവും സമാധാനവും നൽകണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവ വംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യ ഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തുടർന്ന് ദിവ്യകാരുണ്യ ആശീർവാദം നമുക്ക് സ്വീകരിക്കാൻ രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. പരിശുദ്ധ മാതാവിൻ്റെ ആ ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. അവ പറദീസയിൽ വെച്ച് പാപം ചെയ്ത് നമ്മുടെ ജീവിതം പാപത്തോട് ചായ്വുള്ള ജീവിതമായി മാറി. ആ മാതാവിൻ്റെ പരിശുദ്ധ അമ്മയുടെ അനുസരണ വഴി നമ്മുടെ ജീവിതം ദൈവകൃപയ്ക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടാൻ തക്കവണ്ണം സാഹചര്യങ്ങൾ തെളിഞ്ഞു. പരിശുദ്ധ അമ്മയുടെ ആ നന്മയോർത്ത് അമ്മയെ ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. ആത്മാവിൽ മുറിവേറ്റ മക്കളിൽ
വസ്ത്രത്തിലേ സമ്മതമൊഴിയ നഷ്ടസ്വർഗം വീണ്ടെടുത്തു. വസ്ത്രത്തിലേ സമ്മതമൊഴിയ നഷ്ടസ്വർഗം